വിനായകൻ പ്രശ്നത്തിൽ എന്തുകൊണ്ട് മമ്മൂട്ടിയും മോഹൻലാലും എതിരായിട്ട് സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിലൊരു നിലപാട് വ്യക്തമാക്കുന്നില്ല എന്ന് പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അതിന് വ്യത്യസ്തമായ പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം, ഇതിപ്പോൾ ഒരു സ്ത്രീ വിഷയവും സ്ത്രീ സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെ ഉള്ളൊരു ചർച്ചയായ ഒരു വിഷയമാണ് വിനായകൻ ഉന്നയിച്ച വിഷയങ്ങളും മീറ്റു ആരോപണങ്ങളും ഒക്കെ തന്നെ. ഇവിടെ സിനിമാ സംഘടനയിൽ തന്നെ ഒരു സംഘടനയിൽപ്പെട്ട ഒരു അംഗത്തിനുണ്ടായ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങൾ, അതായത് ഒരു പീഡനം, അത് തങ്ങളുടെ സംഘടനയിൽ തന്നെ ഒരാളാണ് കുറ്റാരോപിതനും. അപ്പോൾ കൂടുതൽ വ്യക്തമായ ഇവരുടെ നിലപാടറിയാൻ എല്ലാ ആൾക്കാരും അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ മുൻകാലങ്ങളിലുള്ള നിലപാടുകൾ നമുക്ക് നോക്കിയാൽ അറിയാം ഇതിൻ്റെ അകത്തെ സത്യാവസ്ഥ. യഥാർത്ഥത്തിൽ ഇതിൽ കുറ്റാരോപിതനായ, തങ്ങളുടെ സംഘടനയിലുള്ള ഒരു നടി പീഡിപ്പിക്കപ്പെടുകയും അതിലെ കുറ്റാരോപിതനായ വ്യക്തിയെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് ഈ സംഘടനക്കാരെടുത്തത്. അതാദ്യം തൊട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലും ഈ പറയുന്ന സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒക്കെ തന്നെ വ്യക്തമായ സ്വാധീനവും ഉണ്ട് ഈ കുറ്റാരോപിതനായ നടൻ്റെ. കുറ്റാരോപിതനായ നടൻ രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ ഉണ്ടായ ഈ പീഡനവുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകാനും രണ്ടാമത്തെ വിവാഹം കഴിക്കാനും ഒക്കെ തന്നെ കാരണവും ഇതൊക്കെ ഇതിലെ ചില പ്രശ്നങ്ങളാണ്. അപ്പോൾ അതിലെ തന്നെ ആ പീഡിപ്പിക്കപ്പെട്ട നടിയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഒക്കെയാണ് രണ്ടാമത് ഇദ്ദേഹത്തിൻ്റെ വിവാഹത്തിൽ എത്തിച്ചേർന്നതും ഒക്കെ തന്നെ. അപ്പോൾ ഇദ്ദേഹം രണ്ടാം വിവാഹം കഴിച്ചപ്പോൾ ഏറ്റവും അടുത്ത് വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒന്ന് മമ്മൂട്ടിയും പിന്നെ മോഹൻലാലും ഒക്കെ തന്നെയാണ്. മമ്മൂട്ടിയാണ് ഏറ്റവും പ്രശസ്തനായ ഒരു നടനായിട്ട് ആ ചടങ്ങിൽ പങ്കെടുത്ത ആൾ. അപ്പോൾ ഇവർ പിന്നീട് നടിക്കപ്പോ എന്ന് പറയും, അതല്ലെങ്കിൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഈ പീഡിപ്പിക്കപ്പെട്ട നടിയുടെ ആയിട്ട് പ്രതിഷേധവുമായിട്ട് ബന്ധപ്പെട്ട യോഗത്തിലാണ് അവർ ഇരയോടൊപ്പം എന്നുള്ള രീതി സംസാരിച്ചത്. പിന്നീട് ഇരയോടൊപ്പം ഉള്ള ഒരു രീതി ആയിരുന്നില്ല മുന്നോട്ട് അവർ പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് പലപ്പോഴും ഈ കേസ് ഒരു വഴിത്തിരിവിലേക്ക് എത്തിച്ചേർന്ന സമയത്ത് മോഹൻലാലും മമ്മൂട്ടിയൊക്കെ തന്നെ തങ്ങൾ ഇരയോടൊപ്പം എന്ന രീതിയിൽ തങ്ങളുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ പിന്നീടും, അതായത് അതിനുശേഷവും നിങ്ങൾ കണ്ടിരിക്കുക, അടുത്ത കാലത്ത് സിദ്ദീഖിൻ്റെ മകൻ്റെ വിവാഹത്തിലൊക്കെ പങ്കെടുക്കുകയും ആ വിവാഹത്തിൽ ഈ പറയുന്ന കുറ്റാരോപിതനായിട്ടുള്ള ആളും അതിൽ തന്നെ ഈ ഒരു കുറ്റകൃത്യത്തിൽ പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്ന കുറ്റാരോപിതൻ്റെ ഭാര്യയുമൊക്കെ അടങ്ങുന്ന ചടങ്ങിൽ അവരുടെ പെരുമാറ്റവും കാര്യങ്ങളും ഒന്നും തന്നെ അവർക്കെതിരായിട്ടുള്ള ഒരു കാര്യങ്ങളും അതിൻ്റെ അകത്ത് പ്രകടമായിരുന്നില്ല. അവർ സത്യത്തിൽ ഇപ്പോഴും ഈ കുറ്റാരോപിതനായ നടനോടൊപ്പം വ്യക്തമായ രീതിയിൽ അവരുമായിട്ടുള്ള അടുപ്പവും കാര്യങ്ങളുമുണ്ട്, എല്ലാം ഉണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു നടന്ന ഒരു ഷോയിൽ, ഒരു പബ്ലിക് ഷോയിൽ, ഒരു സ്വകാര്യ ചടങ്ങൊന്നുമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാർ വിവിധ മാധ്യമങ്ങൾ വഴി കാണുന്ന ഒരു ഷോ, അതായത് ആയിരക്കണക്കിന് ആൾക്കാർ പങ്കെടുത്ത ഒരു പബ്ലിക് ഷോ, ഒരു ആ ഒരു ഷോയിൽ ഈ പറഞ്ഞ മോഹൻലാൽ കാണിച്ച ഒരു വൃത്തികേടും അത് കണ്ടു ചിരിച്ച മമ്മൂട്ടിയും സിദ്ദിഖുമൊക്കെ തന്നെ ഇപ്പോഴും ഈ പറയുന്ന സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ് എന്ന് പറയാൻ നമുക്ക് കഴിയത്തില്ല. കാരണം അവർ അന്ന് കാണിച്ച ആ ഒരു വൃത്തികേട് അന്ന് ചർച്ചയായില്ലെങ്കിലും അത് വളരെയേറെ പ്രചരിക്കപ്പെട്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോ തന്നെ കാണുമ്പോൾ തന്നെ അറിയാം അവരുടെ നിലപാട്, അല്ലെങ്കിൽ അവരുടെ മര്യാദ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഒക്കെ തന്നെ. അപ്പോൾ ഇത്രയും ജനങ്ങൾ കാണുന്നവരടുത്ത് വെച്ച് അങ്ങനെ കാണിക്കുന്നവർ രഹസ്യമായിട്ട് മറ്റുള്ളവർക്ക് പിന്തുണ കൊടുക്കുന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ തന്നെ ഇവർക്കെതിരെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും ചർച്ചയാകും എന്നുള്ളത് കൊണ്ടാണ് വിനായകനെതിരെ അവർ പ്രതികരിക്കാത്തത്. കാരണം വിനായകനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ വിനായകനെ അനുകൂലിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഇവർക്കെതിരെ വരും. ഇവർക്കെതിരെ വരുമ്പോൾ ഇവരുടെ ഭാഗത്തുള്ള തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇവർക്ക് ദോഷമായിട്ട് വരും എന്നുള്ളത് കൊണ്ടാണ് അവർ ആ ഒരു രീതിയിൽ വിനായകനെതിരെ പ്രതികരിക്കാത്തത്. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ പറയാൻ. ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.